ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, വെൽക്കം ബാക്ക്. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള ബന്തോഷിയായിട്ടാണ് വന്നിട്ടുള്ളത്. ഉഴുന്നും അപ്പക്കാരോ ഈസ്റ്റോ ഒന്നും ചേർക്കാതെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബന്തോഷ എങ്ങനെ ഉണ്ടാക്കുന്നുവെന്ന് നമുക്ക് വീഡിയോ കാണാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് എൻ്റെ ചാനൽ ഇതുവരെ കാണാത്തവരുണ്ടെങ്കിൽ കാണാൻ, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതുണ്ടാക്കാൻ വേണ്ടി ഞാൻ പച്ചരി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അത് കുതിർന്ന് നല്ലപോലെ വാർന്നെടുത്തിട്ടുണ്ട്. ഞാൻ ഈ ഗ്ലാസ്സിങ്ങ 1.5 ഗ്ലാസ് പച്ചരിയാണ് ഞാൻ വെള്ളത്തിലിട്ട് ചേർന്നത്. അതിലൊരു സ്പൂണ് ഉലുവയും കൂടി ഇട്ടിട്ടുണ്ടായി. ഇതിപ്പോൾ ഞാൻ കഴുകി നല്ലപോലെ എടുത്തിട്ടുണ്ട്. ഒരു രാവിലെ ഇട്ടതാണ്, ഇപ്പോൾ ഞാൻ വൈകിട്ടാണ് എടുക്കുന്നത്. ഒരു 5-8 മണിക്കൂർ ഞാൻ വെള്ളത്തിലിട്ട് വെച്ച് കുതിർത്തെടുത്തതാണ്. ഇത് 1.5 ഗ്ലാസ്സാണ് പച്ചരി എടുത്തത്. ഇതിൻ്റെ 3/4 ഗ്ലാസ് തേങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. 3/4 ഗ്ലാസ്സാണ് ഞാൻ എടുത്തേക്കണം. 1.5 ഗ്ലാസ് പച്ചരിക്ക് 3/4 ഗ്ലാസ് തേങ്ങയും അതേപോലെ തന്നെ 3/4 ഗ്ലാസ് അവിൽ. ഞാൻ വെള്ളവിലാണ് എടുത്തത്, തവിട അവിൽ അതിലെടുത്താൽ കുഴപ്പമില്ല. 3/4 ഗ്ലാസ് അവിലും ഞാൻ വെള്ളത്തിലിട്ട് ഒരു 5 മിനിറ്റ് മുന്നേ വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മൂന്നും കൂടി മിക്സിയിലിട്ട് അടിച്ചെടുക്കും. ഞാൻ മുഴുവൻ അതിന് ചാറിലിട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെള്ളം ഓവറാവാൻ പാടില്ല, നമ്മൾ ദോശ ഒക്കെ ഉണ്ടാക്കണ പരുവില്ലായ പരുവാകാൻ പാടുള്ളൂ. ഇതിപ്പോൾ വെള്ളം ഇവിടെ എത്തിയിട്ടുണ്ട്. കുറച്ചും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് നല്ലപോലെ പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. ഇതിപ്പോൾ നല്ലപോലെ ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. എന്താ ഇതേപോലെ അടിച്ചെടുക്കണം. ഇതിൽ ഞാൻ ഉപ്പ് ഇട്ടിട്ടുണ്ടായി, അത് പറയാൻ വിട്ടുപോയി. ഞാൻ അടിച്ചപ്പോൾ ഉപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്കിത് ഒന്ന് മൂടി വെച്ച്, ഞാനിപ്പോൾ വൈകുന്നേരം അടിച്ച് വെച്ചേക്കണത്. ഇനി നമുക്ക് നാളെ രാവിലെ എടുത്തത് ദോശ ചുട്ടെടുക്കാം. മാവ് ഇപ്പോൾ നല്ലപോലെ പൊന്തി വന്നിട്ടുണ്ട്. ഞാൻ ഇന്നലെ രാത്രി കുഴച്ച് വെച്ചതാണ്. ഇന്ന് രാവിലേക്ക് ഇപ്പോൾ നല്ലപോലെ പൊന്തി വന്നിട്ടുണ്ട്. ഈസ്റ്റോ അപ്പക്കാരോ ഒന്നും ഇടാണ്ട് തന്നെ നല്ലപോലെ പൊന്തി വന്നിട്ടുണ്ടത്. ഇനി ഇതിൽക്ക് നമുക്ക് കാച്ചി ഒഴിക്കുക. താളിപ്പിന് വേണ്ടി ഞാൻ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൽക്ക് ഒരു 1.5 സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് നല്ലപോലെ ചൂടായി വരുമ്പോൾ നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. 1/4 സ്പൂണ് കടുക് ഇട്ട് കൊടുക്കുക. കടുകൊന്ന് പൊട്ടി വരട്ടെ. കടുക് ഇപ്പോൾ പൊട്ടി വന്നിട്ടുണ്ട്. ഇതിൽക്ക് കുറച്ച് കറിവേപ്പില ഞാൻ ചെറുതായി കട്ട് ചെയ്തതാണ്, അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. 1 സവാള ചെറുതായി കട്ട് ചെയ്തതാണ്, അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. സവാളക്ക് പകരം വേണമെങ്കിൽ ഉള്ളി ചേർത്ത് കൊടുക്കുക. സവാള എടുത്തേക്കണം. 1 പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തത്, അതും കൂടി നമുക്ക് ഇതിൽക്ക് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് നല്ലപോലെ ഇതൊന്ന് വഴറ്റിയെടുക്കാം. സവാളയും പച്ചമുളകും വേപ്പിലും ഒക്കെ നല്ലപോലെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നേരത്തെ വെച്ച മാവിൽക്ക് ഇതാണ്ട് ഒഴിച്ചു കൊടുക്കാം. ചൂട്ടോടെ തന്നെ ഒഴിച്ചു കൊടുക്കുക. ഇത് ചൂടാറണമെന്നൊന്നുമില്ല. ഇത് ഞാൻ ആ അടപ്പത്ത് നിർത്ത വശം തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമുക്ക് നല്ലപോലെ അത് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് ചുട്ടെടുത്തിട്ട് വരാം. ദോശ ചുട്ടെടുക്കാൻ വേണ്ടി ഞാനൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ അടുപ്പത്താണ് ഉണ്ടാക്കുന്നത്. ഗ്യാസ് മേലെ ഉണ്ടാക്കണേ മീഡിയം ഫ്ലെയിമിലിട്ട് വെക്കുക. നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലുണ്ടാക്കുക. ഞാൻ എൻ്റെ അലിയത്തിൻ്റെ ചീനച്ചട്ടിയിലാണ്. അത് നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇതിൽ ഞാൻ കുറച്ച് എണ്ണ തടവി കൊടുക്കുന്നുണ്ട്. നമുക്കിതിൽക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. വല്ലാണ്ട് തീ കൂട്ടരുത്. ഇതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. നമുക്കിനിത് ആയി ഒന്ന് നോക്കാം. ഇതിപ്പോൾ ആയി വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം.
നല്ലപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഇപ്പുറത്തെ സൈഡും റെഡി ആയിട്ടുണ്ട്. കണ്ടപ്പോൾ വിരിഞ്ഞ് വന്നിട്ടുണ്ട്, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതും ഇതേപോലെ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് എണ്ണയും കൂടി ഞാൻ പുരട്ടി കൊടുക്കുന്നുണ്ട്. നമുക്ക് അടുത്തതും കോരി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് മൂടി വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. അടുത്തത് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം. കുറച്ച് എണ്ണ ഞാൻ തടവി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതേപോലെ എല്ലാനും നമുക്ക് ചുട്ടെടുക്കാം. ഇപ്പോൾ ഞാനിവിടെ എല്ലാ ബന്ദോഷയും ചുട്ടെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ്, കണ്ടില്ലേ, നല്ല സോഫ്റ്റാണ്. ഇനി എല്ലാവരും ഒന്നത് ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്.